ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മിസ്റ്റർ ഗെയിമിംഗ് ഭ്രാന്തൻ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വീഡിയോ ചെയ്യുന്നത് അത്ര വലിയ നല്ല ഇൻട്രസ്റ്റിംഗ് ആയുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ പല പേരും ഈ വീഡിയോ കാണുന്നതിന് മുന്നേ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണും, ഗ്യാൻ ഗെയിമിംഗ് എന്ന ചാനല് ഹാക്കായ കാര്യം. അപ്പോൾ ഏകദേശം 11 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഗ്യാൻ ഗെയിമിംഗ് എന്ന് പറഞ്ഞ ചാനലാണ് അപ്പോൾ ഇവിടെ ഹാക്കായിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഗ്യാൻ സുജേനെ അറിയാം, രജിസ്റ്റർ അറിയാം. തീർച്ചയായും രജിസ്റ്ററിനെ അറിയണം, എല്ലാവർക്കും തന്നെ ഗ്യാൻ സുജേനെയും അറിഞ്ഞിരിക്കണം. പിന്നെ തീർച്ചയായും റേസറെ കഴിവ് മനസ്സിലാക്കി റേസറിനെ ഇത്രയും വലിയൊരു പൊസിഷനിലെത്തിക്കണ ഇതിൽ നല്ലൊരു പങ്ക് ഗ്യാൻ സുജേനും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ നിങ്ങൾ ഇന്നിവിടെ ഇപ്പോൾ ഗ്യാൻ ഗെയിമിംഗ് എന്ന ചാനൽ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ പേരിൽ നിങ്ങൾക്ക് ഗ്യാൻ്റെ 11 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതല്ല. ആ ചാനൽ ഇപ്പോൾ ഹാക്കായിരിക്കുകയാണ്, യൂട്യൂബ് ടെർമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പലരും പല ടൈമിലായിരിക്കും ഈ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ടൈമിൽ നോക്കുമ്പോൾ ഗ്യാൻ സുജേനെന്ന് പറഞ്ഞ ചാനലില്ല, ആ ചാനൽ ഇവിടെ ടെർമിനേറ്റ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ്. അതായത് ചാനൽ ബാൻ ചെയ്ത് ഒഴിവാക്കിയെന്ന്. അപ്പോൾ യൂട്യൂബ് എന്തിന് ഗ്യാൻ സുജേൻ്റെ ചാനൽ ടെർമിനേറ്റ് ആക്കി കളഞ്ഞു എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഗ്യാൻ സുജേൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് അതിൽ നിന്ന് ബിറ്റ്കോയിൻ്റെ ലൈവ് പോയത് കാരണം ആണ് ഇപ്പോൾ ഗ്യാൻ സുജേൻ്റെ ചാനൽ ടെർമിനേറ്റ് ആയതെന്നാണ് പറഞ്ഞത്. ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അക്സെപ്റ്റക്കിൻ്റെ കേസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. നമ്മുടെ നമ്മുടെ യൂട്യൂബിൻ്റെ പ്രൈവസി പോളിസിക്ക് എതിരാണ് ഈ ബിറ്റ്കോയിൻ പോലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ലൈവ് വന്നിക്കുകയാണെങ്കിൽ, ഏത് ചാനലായിരിക്കുകയാണെങ്കിലും, ആ ചാനൽ അവർ ചെക്ക് ചെയ്ത് അത് ഡിസ്ബാൻ ചെയ്ത് കളഞ്ഞ് ഒഴിവാക്കും. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ഗ്യാൻ സുജേൻ്റെ കേസിലും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ഗ്യാൻ സുജേൻ്റെ ചാനൽ ടെർമിനേറ്റായി കളഞ്ഞിട്ടുണ്ട് യൂട്യൂബ്. അപ്പോൾ ആര് ഹാക്ക് ചെയ്ത്, എങ്ങനെ ഹാക്ക് ചെയ്ത് നോക്കുമ്പോൾ കമ്പ്യൂട്ടർ ഏതെങ്കിലും സൈറ്റ് കയറിപ്പോൾ വൈറസ് ആഡായി, അങ്ങനെ ഗ്യാൻ സുജേൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടാവാം. അപ്പോൾ ഇത് മിക്കപ്പോഴും സംഭവിക്കുന്നതാണ്, ഇതേപോലത്തെ ഏതെങ്കിലുമൊക്കെ ചാനൽ ഹാക്ക് ചെയ്ത് ഇതേപോലെ ബിറ്റ്കോയിൻ്റെ ലൈവ് ഇട്ട് അതിന് ശേഷം ചാനൽ ടെർമിനേറ്റ് ആയി പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഹാക്കറിന് എന്താ ലാഭം നോക്കുമ്പോൾ, ഈ ചാനൽ ഈ ബിറ്റ്കോയിൻ്റെ ലൈവ് ഇടുന്നതിന് ആ ബിറ്റ്കോയിൻ്റെ ലൈവ് ഇട്ട് ജസ്റ്റ് ആ ലിങ്ക് കൊടുക്കും. ആ ലിങ്ക് വഴി ജസ്റ്റ് നമ്മൾ ബിറ്റ്കോയിൻ വാങ്ങിക്കുകയാണെങ്കിൽ ആ ഹാക്ക് ചെയ്ത ആളുടെ അക്കൗണ്ടിലേക്ക് ആവും ക്യാഷ് കയറുക. അതാണെങ്കിൽ ആർക്കും ട്രേസ് ചെയ്യാൻ കഴിയില്ല എവിടെയാണ് അക്കൗണ്ട് ഏതാണ് എങ്ങനെയാണുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹാക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ലാഭമാണ്. അതേ ടൈമിൽ എന്ത് ഈ ചാനൽ ഡിസ്ബാൻ ആയാലും അവർക്ക് കുഴപ്പമില്ല, ജസ്റ്റ് ആരുടെ ചാനൽ അവരെടുത്തു ഡിസ്ബാൻ ആയി, ജസ്റ്റ് അത്ര മാത്രമേ അവർക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഡൗട്ടായിരിക്കും, ഇനി ഗ്യാൻ സുജേൻ ഇല്ലേ, ഗ്യാൻ സുജേന് രണ്ടാമത് ചാനൽ തിരിച്ച് കിട്ടില്ലേ, യൂട്യൂബ് ഡിസ്ബാൻ ചെയ്തില്ലേ എന്നൊക്കെ ഡൗട്ട് കാര്യങ്ങൾക്കുണ്ടാവും. പിന്നെ അങ്ങനെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എന്തായാലും ഹോപ്പാണ്, ഹോപ്പ് എന്ന് പറയുകയാണെങ്കിൽ എന്തായാലും ആ ചാനൽ തിരിച്ച് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഇതേപോലെ ഹാക്കായിപ്പോയി, ഇതേപോലെ ബിറ്റ്കോയിൻ ലൈവ് ഇട്ട് ടേംസ് ആൻഡ് കണ്ടീഷനെതിരായി ലൈവ് ഇട്ടതിന് ശേഷം ഇതേപോലെ ഹാക്കായ ചാനൽ കുറേ പേര് തിരിച്ചെടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് യൂട്യൂബിൻ്റെ സപ്പോർട്ട് ടീമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ കറക്റ്റ് അവർ ചോദിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ഇൻഫോർമേഷൻ അവർക്ക് പാസ് ചെയ്യുകയാണെങ്കിൽ അവർ നമ്മുടെ അക്കൗണ്ട് റീസ്റ്റോർ ചെയ്ത് തിരിച്ച് തരും എന്ന രീതിയിലൊക്കെയാണ് ന്യൂസ്. അതേപോലെ തന്നെ അതേപോലെ കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗ്യാൻ സുജേൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഒരു കാര്യം നോക്കുമ്പോൾ ആകെ വെറും 4 മിനിറ്റിൻ്റെ ഒരു ചെറിയൊരു ലൈവ് മാത്രമേ അവർക്ക് ഇടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ മുന്നേ തന്നെ ഗ്യാൻ വന്നിട്ട് ആ ലൈവ് ബ്ലോക്ക് ചെയ്തെന്നാണ് തോന്നുന്നത്. എന്താ കറക്റ്റ് റീസൺ എന്നുള്ള, വെറും 4 മിനിറ്റ് മാത്രമേ അവർ ചാനൽ ലൈവ് ഇട്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ചാനൽ നോക്കുകയാണെങ്കിൽ ടെർമിനേറ്റഡ് എന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളപ്പോൾ ഇപ്പോൾ ഇവിടെ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഗ്യാൻ സുജേൻ എന്ന ചാനൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതല്ല, 11 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നതല്ല. പക്ഷേ എന്തൊക്കെയായാലും ഞാനൊരു കാര്യം ഉറപ്പുവരാം, ചാനൽ ഹാക്കായി എന്ന് വെച്ചാലും ഇത് ഗ്യാൻ സുജേൻ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബറെ എൻഡ് പോയിൻ്റ് അല്ല, തീർച്ചയായും ഗ്യാൻ തിരിച്ചു വരും. അതേപോലെ തന്നെ ഈ ചാനൽ തിരിച്ചു കിട്ടുമെന്ന് ഏകദേശം ഉറച്ച് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ത്യൻ ഫ്രീ ഫയർ കമ്മ്യൂണിറ്റിയിൽ റേസറെ പോലെ തന്നെ വലിയൊരു ഫാൻ ബേസ് ഉള്ളൊരു യൂട്യൂബറാണ് ഗ്യാൻ സുജേൻ. അപ്പോൾ നമ്മുടെ ഗ്യാൻ സുജേൻ പെട്ടെന്ന് തന്നെ ചാനലൊക്കെ തിരിച്ചെടുത്ത് റീസ്റ്റോർ ചെയ്ത് പെട്ടെന്ന് തിരിച്ച് ലൈവ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതൊരിക്കലും ഒരു അവസാനമല്ല, നല്ലൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണോട് എന്നെ വിളിച്ചിട്ട് കാണാം. ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റ് ടൈം വരുന്നതായിരിക്കും. ഞങ്ങൾ റോഡ് ടു 2 ലാക്ക് സബ്സ്ക്രൈബേഴ്സാണ്. പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ ഒന്നൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ.